അസ്ലമോയമാണ്. നമ്മൾ റെയിൽവേ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസാണ് ചെയ്യാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, സാധാരണ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചില ആളുകൾ കൺഫേം ആയിട്ട് കിട്ടും, ചില ആളുകൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. വെയിറ്റിംഗ് ലിസ്റ്റ് കൺഫേം ആവുമോ എന്നുള്ള ഒരു സംശയം നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അങ്ങനെ പലരും മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിന്നൊരു ആപ്പിനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ട്രെയിൻ മാൻ എന്നുള്ളൊരു ആപ്പാണ്. സ്വാഭാവികമായിട്ടും ഈ ആപ്പിൽ നമ്മൾ PNR നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം ആവുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ യശ്വന്തൂരേക്ക് പോകുന്ന ട്രെയിൻ ടിക്കറ്റ് PNR നമ്പർ കൊടുത്തു. എനിക്ക് 58 ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ അത് 15 വെയിറ്റിംഗ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. 84% കൺഫേം ആയുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. അതൊരു ഗ്രീൻ കളറിലാണ് അവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രീൻ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 to 90% കൺഫേം ആകാൻ ചാൻസുള്ള ടിക്കറ്റിനെ അടയാളപ്പെടുത്തുന്നതാണ്. അതായത് യെല്ലോ കളർ ഉണ്ട്, അത് ചിലപ്പോൾ കൺഫേം ആകാം, ചിലപ്പോൾ കൺഫേം ആകാതിരിക്കാം. റെഡ് കളർ എന്ന് പറയുന്നത് കൺഫേം ആകാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ബാക്ക് എൻഡിൽ ഇതൊരു പ്രോബബിലിറ്റിയാണ്. മുമ്പ് ഇതേ സമയത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇത്ര വെയിറ്റിംഗ് ലിസ്റ്റ് അവർക്ക് കൺഫേം ആയിനോ ഇല്ലയോ എന്നുള്ള മുമ്പത്തെ ചാർട്ട് പ്രിപ്പറേഷൻ്റെ രേഖകളൊക്കെ നോക്കിയിട്ടാണ് നമുക്കത് പറഞ്ഞിരുന്നത്. റെഡിൽ വന്നിട്ടും കൺഫേം ആയ ഒരുപാട് പേരുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ തത്കാൽ വെയിറ്റിംഗ് ലിസ്റ്റ് 34 ആയിരുന്നു. അപ്പോൾ അവൻ എന്നെ മെസ്സേജ് ചോദിച്ചിട്ട് ഇത് കൺഫേം ആവോ? ഞാൻ പറഞ്ഞു ഒരു ചാൻസും ഇല്ല, ഞാൻ അടിച്ചു നോക്കിയിട്ട്. അപ്പോൾ ഈ പിറ്റേന്ന് അവൻ്റെ നോക്കുമ്പോൾ അത് കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 70 to 80% ഒരു ചാൻസ് മാത്രമാണ്. ഏകദേശം ഒരു ധാരണ നമുക്കിത് കിട്ടും ഈ ഒരു ആപ്പൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. അത് മാത്രം നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഗുഡ് ബൈ, അസ്സലാമു അലൈക്കും.